ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക്. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലത്തെ 3 മീഡിയം സൈസ് കിഴങ്ങാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് പകുതിയായി കട്ട് ചെയ്ത ശേഷം ഇതിലേക്ക് ആവശ്യമായ വെള്ളവും അതുപോലെ ആവശ്യമായ ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പാട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കിഴങ്ങ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ 3 വിസിൽ അടുപ്പിച്ചാട്ടോ കിഴങ്ങ് വേവിച്ചിട്ടുള്ളത്. നിങ്ങൾ ചെറിയ കിഴങ്ങാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ 2 വിസിൽ മതിയാകും. നമ്മൾ വേവിച്ച് വെച്ച കിഴങ്ങിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. കിഴങ്ങിൻ്റെ തൊലിയെല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തവി വെച്ച് ഇതൊന്ന് നന്നായി ഉടച്ചെടുക്കാം. കിഴങ്ങ് നല്ല പോലെ തന്നെ ഉടച്ചെടുക്കണം. കിഴങ്ങിൻ്റെ കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 3-4 ഇല്ലി മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും 1/2 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ആവശ്യമായത് ബ്രെഡാണ്. ഞാനിവിടെ 10 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. 10 ബ്രെഡ് കൊണ്ട് നമുക്ക് 5 സ്നാക്സ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഈ ബ്രെഡിൻ്റെ സൈഡിലൂടെ കാണുന്ന ബ്രൗൺ കളർ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാനിവിടെ എല്ലാ ബ്രെഡിൻ്റെയും സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ച മിക്സ്ചർ ഈ ബ്രെഡിൻ്റെ മുകളിലൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി സ്ലൈഡായി കട്ട് ചെയ്ത ഒരു ചീസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചീസ് ഓപ്ഷണലാണ്. നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചീസ് ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ സ്നാക്ക് നല്ല ടേസ്റ്റിയാണ്. നമുക്ക് എല്ലാ ബ്രെഡും ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇനി ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ തയ്യാറാക്കിയ ബ്രെഡ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ വെളിച്ചെണ്ണയിൽ ഒന്ന് മുക്കി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.